ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സമാധാനവും സ്നേഹവും കരുണയും സമൃദ്ധമായി ഉണ്ടാകട്ടെ. പിറവിക്കാലത്തിൻ്റെ 1-ാം വാരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണല്ലോ. ഈ അവസരത്തിൽ നമുക്ക് ധ്യാനത്തിനായുള്ള വചനഭാഗം വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 1-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള തിരുവചനങ്ങളാണ്. ഇവിടെ പൗരസ്ത്യ ദേശത്തു നിന്നും കർത്താവിനെ കാണുവാനായിട്ട് ദർശനം കിട്ടി വരുന്ന ജ്ഞാനികളുടെ സംഭവമാണ് വിവരിക്കുന്നത്. ഈ ജ്ഞാനികൾ ആദ്യം നക്ഷത്രം കണ്ട് എത്തിച്ചേരുന്നത് ഹെറോദേസ് രാജാവിൻ്റെ കൊട്ടാരത്തിലാണ്. ഇവർ വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഹെറോദേസ് പോലും മനസ്സിലാക്കുന്നത് ബെത്ലഹേമിൽ രക്ഷകനായ മിശിഹ ജനിച്ചിരിക്കുന്നു എന്നത്. സ്നേഹമുള്ളവരെ, ഈ ജ്ഞാനികളുടെ സന്ദർശനം ഹെറോദേസിനെയും ജെറുസലേം നിവാസികളെയും ഭയവിഹുലരാക്കുകയാണ്, അല്ലെങ്കിൽ അസ്വസ്ഥരാക്കുകയാണ്. ഈ ഒരു ചിന്ത നമുക്ക് ഇന്ന് ധ്യാന വിഷയമാക്കാം. അധികാരിയായ ഹെറോദേസ് ഈശോയുടെ ജനനത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ അസ്വസ്ഥത പുലർത്തുന്നു, അല്ലെങ്കിൽ അസ്വസ്ഥത അദ്ദേഹത്തിനുണ്ടാകുന്നു. എന്തായിരിക്കാം കാരണം? തൻ്റെ അധികാരം നഷ്ടപ്പെട്ടു പോയേക്കുമോ ഇനി ഒരു രാജാവ് വരുമ്പോൾ എന്ന ഭയമായിരിക്കും. തീർച്ചയായിട്ടും അതുതന്നെയാണ്. അതിൻ്റെ അർത്ഥം ഈശോയുടെ സാന്നിധ്യം ഭൗതിക അധികാരികൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നു എന്നതാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ, ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കുകയും ഭൗതികമായ അധികാരഭ്രമത്തത ഉണ്ടാവുകയും ചെയ്യുന്ന ആളുകൾ എപ്പോഴും ദൈവത്തിൽ നിന്നും അകന്നു ജീവിക്കുന്നവരാണ്. അല്ലെങ്കിൽ ദൈവ സാന്നിധ്യം അത്തരത്തിലുള്ള ആളുകൾക്ക് എപ്പോഴും അസ്വസ്ഥത ഉണ്ടാക്കും എന്നത് വളരെ പ്രകടമായിട്ട് ഈ വചനം കാട്ടിത്തരുകയാണ്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അധികാരത്തിന് വേണ്ടി വടംവലി നടത്തുന്ന ആളുകൾ എപ്പോഴും ദൈവസന്നിധിയിൽ നിന്നും അകന്നിരിക്കും. കാരണം അവരിൽ ആത്യന്തികമായ നന്മയുണ്ടായിരിക്കില്ല എന്നതാണ് കാരണം. ആത്യന്തികമായ നന്മയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അധികാരത്തിന് വേണ്ടി വടംവലി നടത്തുകയില്ല. അവർ ദൈവസന്നിധിയിൽ നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായും വിട്ടുകൊടുക്കുവാനും സമാധാനത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കുവാനും മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കുവാനും ആഗ്രഹിക്കും. അത് സ്വാഭാവികമായ കാര്യമാണ്. ഈ വചനം വെളിപ്പെടുത്തി തരുന്ന സത്യവും അതുതന്നെയാണ്. അതുകൊണ്ട് ഈ ഒരു അധികാരത്തിൻ്റെ താല്പര്യം, അധികാരത്തിൻ്റെ ഭ്രമത്തത, അല്ലെങ്കിൽ അധികാരഭ്രമം നമ്മുടെയൊക്കെ ഉള്ളിൽ അല്പമെങ്കിലുമൊക്കെ ഉണ്ട്. ഇവിടേക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, അധികാരത്തിന് വേണ്ടി എപ്പോഴൊക്കെ എനിക്ക് താല്പര്യം തോന്നുന്നുവോ അപ്പോൾ ഓർക്കുക, ഞാൻ ദൈവസന്നിധിയിൽ നിന്നും അകലാൻ തുടങ്ങുകയാണ് എന്ന്. ദൈവസന്നിധിയിൽ ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അധികാരം വിധേയത്വമാണ്, വിനയത്തിൻ്റെ അടയാളമാണ്. കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നത് പോലെ അത് ശുശ്രൂഷയുടെ മനോഭാവമാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള സാമൂഹിക അധികാരപ്രമത്തത നമ്മളിലുണ്ടെങ്കിൽ അവയെ വിട്ടുപേക്ഷിക്കുവാനും ദൈവസന്നിധിയിൽ ചേർന്ന് നിന്നുകൊണ്ട് കൂടുതൽ വിനയത്തിൻ്റെയും ശുശ്രൂഷയുടെയും മനോഭാവങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുക എന്നതാണ് കർത്താവ് നമുക്ക് നൽകുന്ന വലിയ പാഠം. ഈശോയുടെ അധികാരമെല്ലാം അപ്രകാരമായിരുന്നു. അതുകൊണ്ട് നമുക്ക് അത്തരത്തിലുള്ള ജീവിതശൈലി സ്വീകരിക്കുവാൻ കർത്താവിന് വിധേയപ്പെടാം, കർത്താവിൻ്റെ മുമ്പിൽ മുട്ടുമടക്കാം, കർത്താവിൻ്റെ സന്നിധിയിൽ എളിമപ്പെടാം. കർത്താവ് നമുക്ക് നൽകുന്ന അധികാരത്തിന് കീഴിലായിരിക്കാൻ പരിശ്രമിക്കാം. അതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.